Hi all, ellavarkum pudhiya video ilekku swagatham. Pinne nammal parayan povunnathu chemistry ile 6th chapter umayi bandhappettulla oru question discuss cheyyana innathe video il cheyyunnathu. Appo valare important aayita exam ine endayalum chodikkuna 100% thanne chodikkuna oru question aanu ketto onnu discuss cheyyunnathu. Appo nalla pole thanne idu manasilakki vekkanam. Adhaayathu nammal isomer ennu parayunna aa oru bhagam nammal padichirundalle. അപ്പൊ ഐസോമറുമായി ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു 5 എക്സാമ്പിൾ ഇവിടെ തന്നിട്ടുണ്ട്. ഈ എക്സാമ്പിൾ ഉപയോഗിച്ചിട്ട് ഇതിൽ നമ്മൾ എന്ത് കണ്ടെത്തണം? ഐസോമർ ജോഡികളെ കണ്ടെത്താനുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ തന്നിട്ടുള്ളത്. അപ്പോൾ 2 വർഷം മുന്നേ ഉള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നതായിരുന്നു. ഇതെന്നെ ആവർത്തിക്കാനുള്ള സാധ്യതയും ഉണ്ട്. കാരണം ഈ പാഠം വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് ഞാൻ നേരത്തെയും തന്നെ പറഞ്ഞതാണ്. 6ാമത്തതും 7ാമത്തതും പാഠമാണ് നമുക്ക്. ഇനി നമുക്ക് എന്ത് വരുന്നുണ്ട്, പ്ലസ് വണ്ണിലൊക്കെ പഠിക്കുന്ന സമയത്ത് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് അത് ചോദിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ നമുക്ക് ഐസോമറിനെ കുറിച്ച് ബന്ധപ്പെട്ടതാന്ന് പറഞ്ഞിട്ട് ഐസോമർ എന്താന്നുള്ളത് നമുക്ക് അറിഞ്ഞിരിക്കണം അല്ലെ. അപ്പൊ ഐസോമർ എന്താന്ന് അറിഞ്ഞിരിക്കണമെങ്കിൽ ഞാൻ ചെറിയൊരു എക്സാമ്പിളിലൂടെ എന്താണ് ഐസോമർ എന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. അപ്പൊ ഇവിടെ നോക്കുക, ഞാനൊരു കോമ്പൗണ്ട് ഏതാണ്, അപ്പൊ ഇവിടെ CH3 CH2 CH2 CH3 എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ട് എഴുതി. തൊട്ടതായ ഞാൻ CH3 CH CH3 CH3 എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ട് ഞാൻ ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഈ രണ്ട് കോമ്പൗണ്ട് നമുക്ക് ആദ്യം നെയ്മിങ് ചെയ്യണം അല്ലേ. ആ നെയ്മിങ് കൂടെ ഉണ്ട്. അപ്പൊ ഒന്നാമത്തെ കോമ്പൗണ്ട് 4 കാർബണാറ്റം വരുന്നത് കൊണ്ട് ഈ പിന്നെ സിംഗിൾ ബോണ്ട് ഏകബന്ധനാണ് വരുന്നത്. അതുകൊണ്ട് ഈ കോമ്പൗണ്ടിന്റെ പേരെന്നറിയപ്പെടുന്നത് എന്താണ്, ഇത് ബ്യൂട്ടൈൻ ആണ്. എന്നാൽ സെക്കൻഡ് കോമ്പൗണ്ട് നോക്കുക, ഇവിടെ ഒരു ബ്രാഞ്ച് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരു ബ്രാഞ്ച് ഉള്ളത് മാത്രമേ നിങ്ങൾക്ക് പഠിക്കാനുള്ളൂ. അതിന്റെ പേരിടുന്നതും പഠിക്കാനുണ്ട്. അപ്പൊ ഒരു ബ്രാഞ്ച് മാത്രമായതുകൊണ്ട് ഈ കോമ്പൗണ്ടിന്റെ പേരെന്നറിയപ്പെടുന്നത് എന്താണ്, ഇതിന്റെ പേരെന്നറിയപ്പെടുന്നത് ഇത് 2-methyl propane എന്ന കോമ്പൗണ്ട് ആണ് ഇവിടെ തന്നിട്ടുള്ളത്. 2-methyl propane ആണ്. ഇപ്പൊ രണ്ട് കോമ്പൗണ്ടും വ്യത്യാസമുണ്ട്. ഒന്ന് ബ്യൂട്ടൈൻ ആണ്, രണ്ടാമത്തത് 2-methyl propane ആണ് തന്നിട്ടുള്ളത് അല്ലെ. അപ്പൊ ഇത് രണ്ടും തമ്മിൽ എന്തെങ്കിലും സാമ്യത ഉണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കണം. അപ്പൊ ഞാൻ ഒന്നാമത്തെ കോമ്പൗണ്ടിന്റെ മോളിക്കുലാർ ഫോർമുല ഇതാണ്. മോളിക്കുലാർ ഫോർമുല എന്ന് പറഞ്ഞാൽ ഈ സംയുക്തത്തിൽ ഏതൊക്കെ ആറ്റംസ് എത്ര ഉണ്ട് എന്ന് എടുത്ത് എഴുതിയാൽ മതി. കാർബൺ എത്ര ഉണ്ട്, ഇവിടെ 4 കാർബൺ ഉണ്ട്. ഹൈഡ്രജന്റെ എണ്ണം എന്നറിയപ്പെടുന്നത് എത്രയാണ്, 10 ആണ് വരുന്നത് അല്ലെ. അതായത് 4 C4 ആണ്, H10 ആണ് ഫസ്റ്റ് കോമ്പൗണ്ടിൽ വരുന്നത്. ഇനി തൊട്ട് താഴെ ഉള്ളത് നോക്കുക, ഇവിടെയും 4 കാർബൺ തന്നെയാണ്. ബ്രാഞ്ചിലുള്ള കാർബണിനെയൊക്കെ നമ്മളിവിടെ കാൽക്കുലേറ്റ് ചെയ്യണം. അപ്പൊ 4 കാർബൺ ഉണ്ട്, ഹൈഡ്രജൻ എണ്ണം 3, 3, 6, 3, 9, 10 തന്നെയാണ് ഹൈഡ്രജൻ എണ്ണവും വരുന്നത് അല്ലെ. അപ്പൊ രണ്ട് സംയുക്തങ്ങളുടെയും മോളിക്കുലാർ ഫോർമുല തന്മാത്ര വാക്യം എന്ന് പറയുന്നത് എങ്ങനെയാണ് വരുന്നത്, തുല്യമാണ് വരുന്നത്. അപ്പൊ മോളിക്കുലാർ ഫോർമുല തുല്യമാണ്, പക്ഷെ രണ്ടെണ്ണത്തിന്റെയും എന്തിൽ വ്യത്യാസം വരുന്നുണ്ട്, സ്ട്രക്ചറിൽ മൊത്തം പേരിലൊക്കെ വ്യത്യാസം വരുന്നുണ്ട് അല്ലെ. ഇപ്പൊ പേരിലൊക്കെ തന്നെ വ്യത്യാസം വരികയാണെങ്കിൽ ഇവിടെ ഏതൊക്കെ പ്രത്യേകതയിൽ വ്യത്യാസം ഉണ്ടായിരിക്കും, ഫിസിക്കൽ പ്രോപ്പർട്ടിയും അതേപോലെ കെമിക്കൽ പ്രോപ്പർട്ടിയും, അതായത് രാസ സ്വഭാവവും ഭൗതിക സ്വഭാവവും എങ്ങനെയായിരിക്കും, വ്യത്യസ്തമായിരിക്കും എന്ന് ഓർത്ത് വെക്കുക. അപ്പൊ ഒന്നും കൂടെ ഞാൻ പറയാണ്, അതായത് രണ്ട് സംയുക്തങ്ങളുടെ തന്മാത്രാവാക്യം ഒന്ന് തന്നെയാണെങ്കിലും അവയുടെ രാസ ഭൗതിക സ്വഭാവത്തിൽ വ്യത്യസ്തത പുലർത്തുന്നുണ്ട്. അത്തരം സംയുക്തങ്ങളെയാണ് നമ്മൾ എന്തെന്നറിയപ്പെടുന്നത്, ഐസോമർ എന്ന് അറിയപ്പെടുന്നത് കേട്ടോ. അപ്പൊ തോർത്ത് നോക്കുക. അപ്പൊ ഇതിന്റെ ഡെഫിനിഷൻ നിങ്ങൾ നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കണം. എക്സാമ്പിളിലൂടെ വിശദീകരിക്കാൻ പറഞ്ഞാൽ ഏതെങ്കിലും രണ്ട് എക്സാമ്പിൾ ചെയ്താൽ രണ്ട് എക്സാമ്പിൾ തമ്മിൽ എന്ത് തുല്യമായാൽ മതി, മോളിക്കുലാർ ഫോർമുല തന്മാത്രാവാക്യം തുല്യമായാൽ അവ എന്തിന് എക്സാമ്പിൾ ആയിരിക്കും, ഐസോമർ ജോഡിക്ക് എക്സാമ്പിൾ ആയിരിക്കും. അപ്പൊ കോമ്പൗണ്ട്സ് ഹാവിങ് സെയിം മോളിക്കുലാർ ഫോർമുല ബട്ട് ഡിഫറെന്റ് ഫിസിക്കൽ ആൻഡ് കെമിക്കൽ പ്രോപ്പർട്ടീസ്. ഒന്നുകൂടെ ഡെഫിനിഷൻ പറയാണ്, തന്മാത്രാവാക്യം ഒന്ന് തന്നെയാണെങ്കിലും ആ സംയുക്തങ്ങളുടെ ഭൗതിക സ്വഭാവം രാസ ഭൗതിക സ്വഭാവത്തിൽ വ്യത്യസ്തത പുലർത്തുന്നുണ്ടെങ്കിൽ അവ എന്തിന് എക്സാമ്പിളാണ്, ഐസോമറാണ്. ഈ പ്രതിഭാസത്തെ നമ്മൾ എന്തറിയപ്പെടുന്നു, ഐസോമറിസം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പൊ ഐസോമർ എന്താന്നുള്ളത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യുന്നത് ഇവിടെ ഇപ്പൊ ഒരു ക്വസ്റ്റ്യൻ ആണ് തന്നിട്ടുള്ളത്, ഇതിന്റെ ആൻസർ നമുക്ക് എഴുതിയെടുക്കണം. അപ്പോൾ ഇവിടെ 5 എണ്ണം തന്നിട്ടുണ്ട്. അപ്പോൾ 5 എണ്ണം തന്നിട്ടുള്ളത് ഇതിൽ നമുക്ക് സാധ്യമായ ഐസോമർ ജോഡികൾ കണ്ടെത്താനാണ് നമ്മളോട് പറഞ്ഞത്. അപ്പൊ ഐസോമർ ജോഡി കണ്ടെത്തണമെങ്കിൽ നമ്മൾ എന്ത് കണ്ടെത്തണം, ആദ്യം എല്ലാത്തിൻ്റെയും തന്മാത്രാവാക്യം എഴുതി നോക്കണം. ഇപ്പൊ തന്മാത്രാവാക്യം എഴുതി നോക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് എന്ത് കണ്ടെത്താൻ പറ്റൂ, അത് ഏത് ഐസോമർ ആണോ എന്ന് നമുക്ക് കണ്ടെത്താൻ പറ്റൂ. ഇപ്പൊ എല്ലാത്തിൻ്റെയും തന്മാത്രാവാക്യം ഏതാണ്, ഒന്നാമത്തെ സംയുക്തത്തിൽ കാർബൺ എന്ന് പറയുന്നത് 5 എണ്ണം ഉണ്ട്, C5 വരുന്നുണ്ട്. എത്ര ഹൈഡ്രജൻ ഉണ്ട്, 3, 5, 5, 7, 9, 3,
12 C5H12 C3 H8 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 C3 H8
എത്ര തന്നെയാണ്? 12 തന്നെയാണ് അല്ലേ. 12 ഹൈഡ്രജൻ ഇവിടെ വരുന്നുണ്ട് അല്ലേ. അതായത് 3 ഹൈഡ്രജൻ 3 4 ഹൈഡ്രജൻ വീതം വരുന്നുണ്ട്. അപ്പൊ ടോട്ടൽ 12 ഹൈഡ്രജൻ ആണ്. ഇനി ഈ സംയുക്തത്തിന്റെ നോക്കുന്ന സമയത്ത് കാർബൺ 3 ആണ്, ഹൈഡ്രജൻ 3, 2, 5, 5, 3, 8 ആണ്, പിന്നെ ഒരു ഓക്സിജനും കൂടി വരുന്നുണ്ട്. അപ്പൊ C3H8O ആണ്. ഏറ്റവും താഴെയുള്ളതും കൂടെ നോക്കാം. ഏറ്റവും താഴെയുള്ളതും C3 തന്നെയാണ് വരുന്നത്. ഹൈഡ്രജൻ എന്നറിയപ്പെടുന്ന എത്രണ്ട്? ഹൈഡ്രജൻ 8 എണ്ണം ഉണ്ട്, ഒരു ഓക്സിജനും കൂടെ ഉണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും തന്മാത്ര വാക്യം നമ്മൾ എഴുതി കഴിഞ്ഞു കേട്ടോ. അതായത് മോളിക്കുലാർ ഫോർമുല എഴുതി. ഇനി മോളിക്കുലാർ ഫോർമുല ഉപയോഗിച്ച് നമുക്ക് എന്ത് കണ്ടെത്താം? ഐസോമർ ജോഡി. അതായത് മോളിക്കുലാർ ഫോർമുല സെയിം ആവുന്നതൊക്കെ എന്തിന് എക്സാമ്പിൾ ആയിരിക്കും? ഐസോമർ ആയിരിക്കും. അപ്പൊ ഈ ഐസോമറിന് എക്സാം, ഇനി നമുക്ക് ഇതിന്റെ പേരും കൂടെ ഒന്ന് എഴുതി വെക്കേണ്ട ആവശ്യമുണ്ട്. ഇപ്പൊ പേര് എഴുതുന്ന സമയത്ത് ഒന്നാമത്തെ പേര് 5 കാർബൺ അല്ലേ ഉള്ളത്. അപ്പൊ ഈ കോമ്പൗണ്ടിന്റെ പേര് എന്തായിരിക്കും? ഇത് പെൻഡെയിൻ ആണ് അല്ലെ, പെൻഡെയിൻ ആണ്. രണ്ടാമത്തത് ഓ എച്ച് എന്ന് പറയുന്ന ഒരു ഫംഗ്ഷണൽ ഗ്രൂപ്പ് വന്നിട്ടുണ്ട്. ഇപ്പൊ ഫംഗ്ഷണൽ ഗ്രൂപ്പ് വന്നാൽ, ഓ എച്ച് വന്നാൽ പേരിന്റെ അവസാനം ഓൾ എന്ന പേര് കൂട്ടിച്ചേർക്കുകയൊക്കെ വേണം. അപ്പൊ ഇവിടെ 3 കാർബൺ ആണുള്ളത്. അപ്പൊ 3 കാർബൺ ഉള്ളത് കൊണ്ട് ഇതിന്റെ പേരെന്താ? ഇത് പ്രൊപ്പൻ 1 ഓൾ എന്നാണ് വരിക. ഈ ഓ എച്ചിന്റെ പൊസിഷൻ ഒന്നാമത്തെ കാർബണിലാണല്ലോ, കാരണം ചെറിയ സ്ഥാനസംഖ്യ കൊടുക്കണം എന്നൊക്കെ നമ്മൾ പഠിച്ചതാണ്. ഇപ്പൊ പ്രൊപ്പൻ 1 ഓൾ ആണ്. ഈ സംയുക്തത്തിന്റെ പേരെന്നറിയപ്പെടുന്നത് 2,2-ഡൈമീഥൈൽ ആണ് കേട്ടോ. 2,2-ഡൈമീഥൈൽ പ്രൊപ്പെയിൻ ആണ് ഈ കോമ്പൗണ്ടിന്റെ പേര്. ഇതിന്റെ പേരെന്താ വിളിച്ചത്? ഓക്സി ആൽക്കോക്സി ഗ്രൂപ്പ് ആണ്. ആൽക്കോക്സി ഗ്രൂപ്പ് വന്നാൽ ടോട്ടൽ പേര് വരുന്നത് ആൽക്കോക്സി ആൽക്കൈൻ ആണ്. അപ്പോൾ ആൽക്കോക്സി എന്ന് പറഞ്ഞാൽ ചെറിയ ഗ്രൂപ്പ് ആയിരിക്കും. അപ്പൊ ഇതിന്റെ പേരെന്താണ്? ഈ കോമ്പൗണ്ടിന്റെ പേരെന്നറിയപ്പെടുന്നത് മീതോക്സി ഈഥൈൻ ആണ്. ഏറ്റവും താഴെയുള്ളതിന്റെ പേര് പ്രൊപ്പൻ 2 ഓൾ ആണ് കേട്ടോ. ഇനി നമുക്ക് ഐസോമർ ജോഡികൾ കണ്ടെത്താം. അപ്പൊ ഐസോമർ ജോഡി ആണെങ്കിൽ മോളിക്കുലാർ ഫോർമുല സെയിം ആയാൽ മതി. ഇപ്പൊ മോളിക്കുലാർ ഫോർമുല സെയിം ആയത് ഏതൊക്കെ ഉണ്ട്? ഇവിടെ ഒരു C5H12 ഉണ്ട്, ഇവിടെയും ഒരു C5H12 ഉണ്ട്. ഇത് രണ്ടും ഐസോമർ ജോഡി അല്ലേ? ഐസോമർ ജോഡി ആയിരിക്കുമല്ലോ. കാരണം എന്താ? മോളിക്കുലാർ ഫോർമുല സെയിം ആണ്, പക്ഷെ എന്തിൽ വ്യത്യാസം വന്നിട്ടുണ്ട്? ഇത് പെൻഡെയിൻ ആണ്, ഈ കോമ്പൗണ്ട് എന്നറിയപ്പെടുന്നത് 2,2-ഡൈമീഥൈൽ പ്രൊപ്പൈൻ ആണ്. അപ്പൊ പേരിൽ തന്നെ വ്യത്യാസം വന്നതുകൊണ്ട് അതിന്റെ ഫിസിക്കൽ പ്രോപ്പർട്ടിയും കെമിക്കൽ പ്രോപ്പർട്ടിയും എന്തായിരിക്കും? വ്യത്യസ്തമായിരിക്കും. അപ്പൊ ഫിസിക്കൽ ആൻഡ് കെമിക്കൽ പ്രോപ്പർട്ടി ഡിഫറെന്റ് ആണെങ്കിൽ, സെയിം മോളിക്കുലാർ ഫോർമുലയും ആണെങ്കിൽ ഐസോമറിന് എക്സാമ്പിൾ ആണ്. അപ്പൊ ഇത് രണ്ട് ഐസോമർ ജോഡിയാണ്, അതായത് പെൻഡെയിനും 2,2-ഡൈമീഥൈൽ പ്രൊപ്പൈനും കേട്ടോ. ഇനി അടുത്ത് നമുക്ക് ഐസോമർ ജോഡി ആയിട്ട് ഏതുണ്ട്? ഇതാ ഇവിടെ C3H8O ഉണ്ട്, ഇവിടെയും C3H8O ഉണ്ട്, ഇവിടെയും C3H8O ഉണ്ട് അല്ലേ. 3 കോമ്പൗണ്ടും വ്യത്യാസമാണ്. ഒന്ന് പ്രൊപ്പൻ 1 ഓൾ ആണ്, ഒന്ന് മീതോക്സി ഈഥൈൻ ആണ്, ഒന്ന് പ്രൊപ്പൻ 2 ഓൾ ആണ്. അപ്പൊ കോമ്പൗണ്ട് വ്യത്യാസമുണ്ട്, മോളിക്കുലാർ ഫോർമുല സെയിം ആണ്. ഇതൊക്കെ എന്തിന് എക്സാമ്പിൾ ആണ്? ഐസോമറിന് എക്സാമ്പിൾ ആണ്. ഇനി ഏത് ഐസോമർ ആണെന്നും കൂടി നമുക്ക് എഴുതണം. 3 ഐസോമറേ നമ്മൾ ആകെ പഠിക്കുന്നുള്ളൂ. 3 ഐസോമർ എന്ന് പറയുമ്പോൾ ഏതൊക്കെ ഐസോമറാണ് പഠിക്കുന്നത്? ചെയിൻ ഐസോമർ പഠിക്കുന്നുണ്ട്, പൊസിഷൻ ഐസോമർ പഠിക്കുന്നുണ്ട്, അതേപോലെ ഫംഗ്ഷണൽ ഐസോമർ പഠിക്കുന്നുണ്ട്. ചെയിൻ ഐസോമർ എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? ആ ചെയിൻ ചെയിനിൽ മാത്രം ഡിഫറൻ്റ് ആണെങ്കിൽ അത് എന്തിന് എക്സാമ്പിൾ ആണ്? ചെയിൻ ഐസോമർ ആണ്. അതിൽ നേരത്തെ ഐസോമറിൽ പറഞ്ഞതുപോലെ തന്നെ മോളിക്കുലാർ ഫോർമുല സെയിം ആയിരിക്കണം. ഇപ്പോൾ ഇതിൽ നോക്കിക്കേ, C5H12ഉം വരുന്നത് എന്ത് ഐസോമർ ആയിരിക്കാം? ചെയിൻ ഐസോമർ ആയിരിക്കൂലേ, കാരണം ഇവിടെ ഒരു സ്ട്രൈറ്റ് ചെയിൻ ആണ്. ഇവിടെ എന്ത് വന്നിട്ടുണ്ട്? ബ്രാഞ്ച് വന്നിട്ടുള്ള ഒരു ചെയിൻ ആണ് ഇവിടെ വന്നിട്ടുള്ളത് അല്ലേ. അപ്പൊ ഇവിടെ ചെയിൻ സ്ട്രക്ചറിലാണ് വ്യത്യാസം വന്നത്. ചെയിൻ സ്ട്രക്ചർ, ചെയിൻ ഘടനയിൽ വ്യത്യാസം ഉള്ളത് കൊണ്ട് ഇത് എന്ത് ഐസോമറിന് എക്സാമ്പിൾ ആയിരിക്കും? അതായത് ഈ ഒന്നാമത്തെ കോമ്പൗണ്ടും 3 കോമ്പൗണ്ടും തമ്മിൽ എന്ത് ഐസോമറിന് എക്സാമ്പിൾ ആണ്? ചെയിൻ ഐസോമറിന് എക്സാമ്പിൾ ആണെന്ന് ഓർത്ത് വെക്കണം. ഇത് ചെയിൻ ഐസോമറിന് എക്സാമ്പിൾ ആണ്. പിന്നുള്ളത് ബാക്കിയുള്ളത് 3 ഒരേ ഐസോമറിൽ വരുന്നതാണ്. അതേതൊക്കെ ജോഡി ഉണ്ട് എന്ന് കണ്ടെത്തണം. അപ്പൊ നമുക്ക് നോക്കാം, ഇവിടെ 2-ാമത്തെ കോമ്പൗണ്ടും 5-ാമത്തെ കോമ്പൗണ്ടും നോക്കാം. 2-ാമത്തെ കോമ്പൗണ്ടും 5-ാമത്തെ കോമ്പൗണ്ടും മാത്രം നോക്കിയാതെ, ഇതിൽ ഓ എച്ചിന്റെ സ്ഥാനം എന്ന് പറയുന്നത് 1-ാമത്തെ പ്രൊപ്പൻ 1 ഓൾ ആണ്, ഇത് പ്രൊപ്പൻ 2 ഓൾ അല്ലേ. അപ്പൊ ഓ എച്ചിന്റെ പൊസിഷൻ നോക്കുമ്പോൾ ഇതിൽ 1-ാമത്തെ സ്ഥാനത്തും 5-ാമത്തെ കോമ്പൗണ്ടിലെ ഓ എച്ചിന്റെ സ്ഥാനം എന്ന് പറയപ്പെടുന്നത് 2-ാമത്തെ കാർബണിലാണ്.
അപ്പോൾ OH ന്റെ പൊസിഷൻ മാത്രമല്ലേ വ്യത്യാസമുള്ളൂ ഇവിടെ. അപ്പോൾ പൊസിഷൻ വ്യത്യാസമാണെങ്കിൽ അത് എന്തിന് ഐസോമർ ആയിരിക്കും? പൊസിഷൻ ഐസോമർ ആയിരിക്കും ഓർത്ത് വെക്കുക അല്ലേ. അതായത് OH, അതായത് മോളിക്കുലർ ഫോർമുല സെയിം ആണ്, പിന്നെന്താണ് അതിൽ ഫിസിക്കൽ ആയും കെമിക്കൽ പോയിട്ടൊക്കെ ഡിഫറൻറ്റ് ആണ്. പക്ഷെ അവിടെ OH ന്റെ പൊസിഷനിൽ ഡിഫറൻറ്റ് ആയതുകൊണ്ട് അത് എന്ത് ഐസോമർ ആയിരിക്കും? അപ്പം രണ്ടും അഞ്ചും തമ്മിൽ എന്തിന് എക്സാമ്പിളാണ്? പൊസിഷൻ ഐസോമർ ആയിരിക്കും എന്ന് ഓർത്ത് വെക്കട്ടോ. പൊസിഷൻ മാത്രമേ വ്യത്യാസമുള്ളൂ, ഇത് പൊസിഷൻ ഐസോമർ ആണ്. പിന്നെ നമുക്ക് നോക്കേണ്ടത് ഇതേ രണ്ടാമത്തതിനും നാലാമത്തതും തമ്മിൽ എന്തുണ്ട്? ഒരു കണക്ഷൻ ഉണ്ടല്ലോ, രണ്ടിൻ്റെയും മോളിക്കുലാർ ഫോർമുല സെയിം ആണ്. അപ്പൊ രണ്ടാമത്തവും നാലാമത്തവും തമ്മിൽ എന്ത് വ്യത്യാസമുള്ളത് എന്ന് ഓർത്ത് നോക്കണം. പിന്നെ നിങ്ങൾ ഇത് ചെയ്ത് നോക്കുന്ന സമയത്ത് പ്രത്യേകം പേപ്പറിലേക്ക് തന്നെ എഴുതി തന്നെ നോക്കണം, കണ്ട് തന്നെ നിന്നാൽ പോരാ, പെട്ടെന്ന് മനസ്സിലായിക്കൊള്ളുന്നില്ല. എഴുതി തന്നെ ചെയ്യേണ്ട, വർക്കൗട്ട് ചെയ്താലേ നമുക്ക് ഈ ഒരു പാഠം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ രണ്ടാമത്തവും അഞ്ചാമത്തവും തമ്മിൽ മോളിക്കുലാർ ഫോർമുല സെയിം ആണ്, പക്ഷെ എന്തിൽ വ്യത്യാസം വന്നിട്ടുണ്ട്? രണ്ടാമത്തതിൽ ഫംഗ്ഷണൽ ഗ്രൂപ്പ് എന്നറിയപ്പെടുന്നത് OH ആണ്, എന്നാൽ നാലാമത്തെ കോമ്പൗണ്ടിൽ ഫംഗ്ഷണൽ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ O ആണ്, ഓക്സിജൻ ഗ്രൂപ്പാണ്. അപ്പൊ എന്തിൽ വ്യത്യാസം വന്നിട്ടുണ്ട്? ഫംഗ്ഷണൽ ഗ്രൂപ്പിലാണ് ഇവിടെ ഡിഫറൻ്റ് ആയിട്ടുള്ളത് അല്ലേ. മോളിക്കുലാർ ഫോർമുല സെയിം ആണ്, പക്ഷേ ഫംഗ്ഷണൽ ഗ്രൂപ്പ് ഡിഫറൻ്റ് ആയതുകൊണ്ട് ഇത് എന്തിന് എക്സാമ്പിൾ ആയിരിക്കും? ഫംഗ്ഷണൽ ഐസോമർ ആയിരിക്കും എന്ന് ഓർത്ത് വെക്കണം. അപ്പൊ രണ്ടാമത്തതും നാലാമത്തതും തമ്മിലാണ് എന്ത് ഐസോമർ വരുന്നത്? ഫംഗ്ഷണൽ ഐസോമർ ആയിട്ട് വരുന്നത്. ഇപ്പം മൂന്ന് ഐസോമർ ജോഡി കണ്ടെത്തി, ഇനി ഒന്നുകൂടെ നമുക്ക് ഇന്ന് കണ്ടെത്താൻ കഴിയും, അതേതായിരിക്കും? ഇങ്ങോട്ട് നോക്കിയാൽ നാലും അഞ്ചും തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കിക്കേ, രണ്ടിൻ്റെ മോളിക്കുലാർ ഫോർമുല സെയിം ആണ്. പക്ഷെ എന്തിന് വ്യത്യാസം വന്നിട്ടുണ്ട്? നാലാമത്തതിൽ ഫംഗ്ഷണൽ ഗ്രൂപ്പ് OH ആണ്, അഞ്ചാമത്തതിൽ ഫംഗ്ഷണൽ ഗ്രൂപ്പ് OH ആണ് വന്നിട്ടുള്ളത്. അപ്പൊ നാലും അഞ്ചും തമ്മിൽ ഫംഗ്ഷണൽ ഗ്രൂപ്പിന്റെ ഡിഫറൻറ്റ് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഫംഗ്ഷണൽ ഗ്രൂപ്പ് ഡിഫറൻറ്റ് ആയതുകൊണ്ട് നാലും അഞ്ചും എന്തിന് എക്സാമ്പിൾ ആയിരിക്കും? ഫംഗ്ഷണൽ ഐസോമറിന് എക്സാമ്പിൾ ആയിരിക്കും എന്ന് ഓർത്ത് വെക്കുക. അപ്പൊ ഇതേപോലെയുള്ള ക്വസ്റ്റ്യൻ ആണ് നമുക്ക് എക്സാമിന് വരിക എന്നുള്ളത് ഓർത്ത് വെക്കണം. ചിലപ്പോൾ നേരിട്ട് എന്നെ ചോദിക്കണമെന്നൊന്നുമില്ല കേട്ടോ, ഏത് രൂപത്തിലും ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യത ഉണ്ട്. പക്ഷെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇങ്ങനെയുള്ള രൂപത്തിൽ അങ്ങ് വന്നു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ മോളിക്കുലാർ ഫോർമുല തന്മാത്രാവാക്യം എഴുതി വെക്കുക, എന്നിട്ട് തന്മാത്രാവാക്യം ഒരേപോലെ വരുന്നത് പിന്നെ അതിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ നോക്കി മാത്രം നമ്മൾ ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇതിൽ നിന്ന് 4 മാർക്ക് നേടിയെടുക്കാനാവുന്നതേ ഉള്ളൂ. ആരും തന്നെ ഇത് അറ്റൻഡ് ചെയ്യാതെ പോവരുത്. എല്ലാവർക്കും നല്ല രീതിയിൽ മനസ്സിലായിട്ടെന്ന് കരുതുന്നു. അടുത്ത നല്ലൊരു വീഡിയോ വീണ്ടും നമുക്ക് കാണാം. എല്ലാവർക്കും ഓൾ ദ ബെസ്റ്റ്.